ഹലോ, അപ്പൊ ഇന്നത്തെ ദിവസം നമുക്കൊരു ചെറിയൊരു വീഡിയോ ഉണ്ട്. ഒരു പുതിയ വണ്ടിയിൽ വരാവുന്ന പ്രശ്നങ്ങൾ എന്താണ്? അപ്പൊ പല സമയത്തും നമ്മൾ വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല പ്രശ്നങ്ങൾ ഈ ഡ്യൂറിങ് ഇൻസ്റ്റലേഷൻ, അതായത് വണ്ടി നമ്മൾ പാക്കേജിൽ നിന്ന് പൊട്ടിക്കുമ്പോൾ തന്നെ വരും. അപ്പൊ ഇന്നത്തെ ദിവസം ഒരു ചെറിയ വണ്ടി നമ്മൾ എടുക്കുന്നത് വീട്ടിൻ്റെ സൈക്കിളാണ്. അപ്പോൾ ഇതിൻ്റെ റൈഡർ ഇപ്പോൾ ഉണ്ട്, അലീന ഉണ്ട്. അലീന ഇപ്പോൾ കുറച്ച് കിലോമീറ്റേഴ്സ് ഇപ്പോൾ ഓടിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് അതിൻ്റെ ചെക്കിങ് ചെയ്ത് അതിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങൾ നോക്കാൻ പോവാണ്. അതെല്ലാം ശരിയാക്കിയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ പോണത് അതിൻ്റെ ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ബാക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. കണ്ടോ, വന്ന് അവിടെ നിന്നു ബാക്ക് അടിക്കുന്നത്, പക്ഷേ ആക്ച്വലി ഒരു ഒരച്ച കണ്ടോ, ഒരു അരച്ച. ഇനി നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പൊ തന്നെ റെസിസ്റ്റൻസ് ഉണ്ട്, ഒന്ന് ലോക്ക് ചെയ്തു. അപ്പൊ ഇതും നമുക്ക് മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിലും ബ്രേക്ക് ഒരയുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇതിന്റെ ബ്രേക്ക് ചെയ്യാം. അപ്പോ ഈ രണ്ട് വണ്ടി, ഈ രണ്ട് ടയറിന്റെ വീലിന്റെയും ബ്രേക്ക് നമ്മളിപ്പോ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സൈഡിൽ ബ്രേക്ക് ഉരച്ചിലുണ്ടായിരുന്നു, കാരണം ട്യൂണിങ് കറക്റ്റ് ആയിരുന്നില്ല. നമുക്ക് നോക്കാം, ക്ലിയർ ആയി നിൽക്കുന്നില്ല, തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ബ്രേക്ക് ഉരച്ചിലില്ല. മിക്കവാറും ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഇതിന്റെ റിട്ടേൺ ഉണ്ടാവും. ഇവിടെ നോക്കിയാൽ മതി, ഈ സൈഡിലും നമുക്ക് ബ്രേക്ക് ഉരച്ചിലുണ്ടായിരുന്നു. പക്ഷെ ഈ സൈഡിലുള്ള ബ്രേക്ക് ഉരച്ചിലിന്റെ കാരണം പറഞ്ഞു, ആക്ച്വലി വീലിനകത്ത് ഒരു പെയിന്റ് ഉണ്ടായിരുന്നു, കണ്ടത് വന്നു, റിട്ടേൺ വന്നു. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് തിരിച്ചു കിട്ടും. വണ്ടിയുടെ ബ്രേക്ക് സെറ്റ് നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് സീറ്റ് ആംഗിളാണ്. അപ്പോൾ ആംഗിൾ മീറ്റർ നമുക്ക് വെച്ച് നോക്കാം. നല്ല ഭംഗിയായിട്ടുള്ള ഒരു 5 ഡിഗ്രി നോസ് അപ്പ് ആംഗിളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നോസ് അപ്പ് ആംഗിൾ നമുക്ക് ഒരിക്കലും ശരിയാവില്ല. പുരുഷന്മാർക്കാണെങ്കിൽ കുറച്ച് നോസ് ഡൗൺ ആണ്. ഇപ്പോൾ ഇതൊരു ലേഡി റൈഡർ ആണെങ്കിൽ ഇത് ഇടിക്കാനും നമുക്ക് സീറ്റിൽ കയറിയിരിക്കാനും പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോകണം ഇതിനെ നോസ് ഡൗൺ ആക്കാൻ പോകണം. അപ്പോൾ ഈ ആംഗിൾ നോക്കിക്കോളൂ, ഇറ്റ് ഇസ് 5 ഡിഗ്രിയാ. ഞാൻ ഇതിനെ 0 ഡിഗ്രി അല്ലെങ്കിൽ 5 ഡിഗ്രി ഡൗൺ ആക്കാനാണ് പോകണം. അപ്പൊ ഞാനിപ്പോ ഇതിനൊരു 5 ഡിഗ്രി നോസ് ഡൗൺ കൊടുത്തിരിക്കുകയാണ്. കുറച്ചും കൂടെ കംഫർട്ടും കുറച്ചും കൂടെ ഫോഴ്സ് ആണ്. ഇതിന്റെ സീറ്റിന്റെ കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ നോക്കാനുള്ളത് നമ്മുടെ സീറ്റ് ഹൈറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് മെത്തേഡാണ്. അപ്പൊ ഇതിൽ നമ്മളിപ്പോ റൈഡറിനെ കൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ക്രാങ്ക് മെത്തേഡ് വെച്ചിട്ട് നമ്മളൊരു മെഷർമെന്റ് എടുക്കാൻ പോകണം. ആ മെഷർമെന്റ് വെച്ചിട്ടാണ് ചെയ്യണം. ഇത് പ്രോപ്പർ ബൈക്ക് ഫിറ്റിംഗ് അല്ല, ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബൈക്ക് ഫിറ്റാണ്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മിക്കവാറും റൈഡറിന്റെ ആ കംഫർട്ടും കാര്യങ്ങളും കുറച്ചും കൂടെ നല്ലോണം ഇമ്പ്രൂവ്. അപ്പോ ഏകദേശം ഒരു 1.5-2 ഇഞ്ച് ആണ് നമുക്ക് ഇത് പൊക്കാനുള്ളത്. അപ്പൊ ആ ഡിസ്റ്റൻസ് നമുക്കിനി പൊക്കാം. അപ്പോ ഇപ്പോ സീറ്റ് ഹൈറ്റ് നമുക്ക് ശരിയാക്കിയിട്ടുണ്ട്. ഇനി 4 ആഫ്റ്റർ ഡിസ്റ്റൻസ്, അതായത് ഫ്രണ്ട് ബാക്ക് ഡിസ്റ്റൻസും കൂടെ നമുക്കൊന്ന് നോക്കാം. അത് ഈ ഒരു പർട്ടിക്കുലർ മോഡൽ ബി2ന്റെ മോഡലില് ഇതിന്റെ ടോപ്പ് ട്യൂബ് ലെങ്ത് വളരെ കൂടുതലാണ്. അപ്പൊ എത്ര ശരിയാക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് അറിയില്ല. നമ്മളിപ്പോ നോക്കാൻ പോണത് ഇതിന്റെ ടോപ്പ് ട്യൂബ് ലെങ്ത് ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. ഇപ്പോ ഒരു 2 സെന്റിമീറ്റർ ഡിസ്റ്റൻസ് ഇങ്ങോട്ട് നീക്കണം. അത് നീക്കാനുള്ള ഡിസ്റ്റൻസ് അതിലുണ്ടോ നോക്കാം, ചെറുതായിട്ടുണ്ട്.
എനിക്കും ഈ റൈഡറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പെർഫെക്ഷൻ അല്ല, കുറച്ചൊന്നും ബാക്കിലോട്ടാണ്, പക്ഷേ ഇതൊരു കംഫർട്ട് ഫിറ്റ് ആയിട്ട് മാറിക്കോളും, അതുകൊണ്ട് വലിയൊരു വിഷയമല്ല. സീറ്റ് ഹൈറ്റ് ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇനി നമുക്ക് ഇതിൻ്റെ ഗിയർ കൂടെ ചെക്ക് ചെയ്ത് റൈഡറെ നമ്മൾ റൈഡിന് വേണ്ടി വിടാൻ പോകണം. ഇതിൽ ചെറുതായിട്ട് ടെൻഷൻ കൊടുത്തിട്ട് ഇത് കേബിൾ അതിൻ്റെ അകത്തോട്ട് കയറി പോകണമെന്നുള്ളത് നോക്കണം. അതാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാൻ പോകണം. കണ്ടോ, ഇപ്പോൾ ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ കേബിൾ ടെൻഷൻ കൂടുതൽ കൊടുത്തു, ഇത് പച്ചക്രത്തിൻ്റെ ഇടയിലോട്ട് കയറിപ്പോയി. അപ്പോൾ ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് ലിമിറ്റ് സ്ക്രൂ സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ ലിമിറ്റ് സ്ക്രൂ ഒന്ന് സെറ്റ് ചെയ്യാം. ഓട്ടെ, ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ലിമിറ്റ് സ്ക്രൂ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരാശം കൂടെ നോക്കാം ഇത് വലിക്കുമ്പോൾ അകത്തോട്ട് പോകുന്നുണ്ടോ. ഇപ്പോൾ ഞാൻ നല്ല ടെൻഷൻ കൊടുക്കുന്നുണ്ട്, അകത്തോട്ട് പോകുന്നില്ല, വിച്ച് മീൻസ് ഇതിൻ്റെ ലിമിറ്റ് സ്ക്രൂ ഇപ്പോൾ ശരിയായി. അപ്പോൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷനാണ് നമ്മളിപ്പോൾ പ്രിവെൻറ്റ് ചെയ്തിരിക്കണത്. അതായത് ചെയിൻ ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഡിറൈലർ പൊട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ക്ലിയർ ആക്കി. അപ്പോൾ അതിൻ്റെ ട്യൂണിങ് ശരിയാക്കിയിട്ടുണ്ട്. ഇനി തിരിച്ച് വരുമ്പോഴുള്ള ട്യൂണിങ് കൂടെ നമുക്ക് നോക്കാം. വൺ ക്ലിക്ക് വൺ ജമ്പ്, വൺ ക്ലിക്ക് വൺ ജമ്പ്, വൺ ക്ലിക്ക് വൺ ജമ്പ്, വൺ ജമ്പ്, വൺ ജമ്പ്, വൺ ജമ്പ് ആൻഡ് വൺ ജമ്പ്. അപ്പോൾ ഇത് വളരെ നല്ലൊരു വണ്ടിയാണെന്ന് എനിക്ക് ഇത്ര ഇഷ്ടം വരാനുള്ളൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ആക്ച്വലി ഫ്രീ വീലിൻ്റെ സിസ്റ്റം അല്ല, ഇത് ആക്ച്വലി ഫ്രീ ഹബ്ബാണ്. ആ ഫ്രീ ഹബ്ബ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഗിയർ സിസ്റ്റം എത്തുന്നത്. അപ്പോൾ 12,000 രൂപയ്ക്ക് ഫ്രീ ഹബ്ബ് കൊടുക്കുന്ന ഒരേ ഒരു കമ്പനി ഇപ്പോൾ ഉള്ളത് ബി ട്വിൻ ആണ്. സോ ഡെഫിനറ്റ്ലി നിങ്ങളൊരു ബഡ്ജറ്റിലാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വളരെ ടൈറ്റാണ് ബഡ്ജറ്റാണ്, വേറെ കാശില്ല, നിങ്ങൾക്ക് വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു വണ്ടി വേണം, ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ദിസ് എൻ എക്സലൻറ്റ് ബൈക്ക് ഇഫ് യു ആർ കൺസിഡറിംഗ് ദ ഗിയർ സിസ്റ്റം. ഇതിൻ്റെ ഫ്രെയിം ജോമെട്രിനെ പറ്റി ഡെഫിനറ്റ്ലി എനിക്ക് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പക്ഷേ അത് കമ്പനിയുടെ പ്രിറോഗേറ്റീവ് ആണ്, അവർ ഫ്രഞ്ച് ഡിസൈനേഴ്സ് ആണ്, അവരത് ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ശരിയാക്കി. രണ്ട് സൈഡിലും ബ്രേക്ക് റബ്ബ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ക്ലിയർ ചെയ്തു. വീലിൽ ചെറിയൊരു കോട്ടർ ഉണ്ടായിരുന്നു, അത് ബ്രേക്ക് റബ്ബിൻ്റെ കാരണമായിരുന്നു, അത് നമ്മൾ ക്ലിയർ ചെയ്തു. ഗിയർ നമ്മൾ ട്യൂൺ ചെയ്തു. ആൻഡ് ഓഫ് കോഴ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, റൈഡർ ഹൈറ്റ് അനുസരിച്ച് നമ്മളിപ്പോൾ സീറ്റ് ഹൈറ്റ് സെറ്റ് ചെയ്യും. ഇനി നമുക്ക് റൈഡറിനെ കൊണ്ട് ഇതൊന്ന് റൈഡ് ചെയ്തിട്ട് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. യെസ്, അപ്പോൾ അലീന ഇപ്പോൾ പ്രീ റൈഡ് ആൻഡ് പോസ്റ്റ് റൈഡുള്ള എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ കണ്ടു, ജസ്റ്റ് കയറി വന്നിട്ടേ ഉള്ളൂ, നമ്മളിതിൽ ഒന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഷീ ഈസ് ഗോയിങ് ടു ടെൽ യു എക്സാക്ട്ലി വാട്ട് ഷീ ഫെൽറ്റ് ആഫ്റ്റർ ദിസ് റൈഡ്. യെസ്, ഞാൻ നേരത്തെ ചവിട്ടി ഇപ്പോൾ ചവിട്ടി നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ എൻ്റെ വീട് മലക്കുടിയാണ്, അവിടെ നിന്ന് ഇവിടം വരെ ഏകദേശം 10 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു. നല്ല അത്യാവശ്യം കയറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം എനിക്ക് നല്ല പെയിൻ ആയിരുന്നു. ഞാൻ ഇടയ്ക്ക് ഒരു ഷോപ്പിൽ കയറി സീറ്റ് സെറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ ഒന്നില്ല, ഇതാണ് കംഫർട്ട് ഇതെന്നും പറഞ്ഞിട്ട് അവരെനിക്ക് ചെയ്തു തന്നില്ല. അങ്ങനെ ഇവിടെ എത്തിയിട്ട് ഡോക്ടറാണ് എനിക്കിപ്പോൾ ഇതെല്ലാം ചെയ്തു തന്നത്. പിന്നെ ഞാൻ വരുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു, അത് ആ ബ്രേക്കിങ്ങിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയപ്പോഴാണ് ശരിക്കും കംഫർട്ടായിട്ട് റൈഡ് ചെയ്യാൻ മനസ്സിലായത്. ഞാൻ ഫസ്റ്റാണ് ഇങ്ങനെ ഒരു ഗിയറുള്ള വണ്ടി റൈഡ് ചെയ്തത്, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളവിടെ വന്ന് സീറ്റ് ഹൈറ്റും ബ്രേക്കും ഗിയറും ചെക്ക് ചെയ്യണം എന്നല്ലാന്ന് ഇത് ഈ വീഡിയോൻ്റെ ഉദ്ദേശം. ഈ വീഡിയോൻ്റെ ഉദ്ദേശം വെച്ച് കഴിഞ്ഞാൽ, ഏത് കടയിൽ നിന്ന് നിങ്ങൾ വണ്ടി എടുത്താലും ഇപ്പോൾ നമ്മളോട് നിർത്താലും പലപ്പോഴും ഒരു പ്രീ റൈഡ് ആയിട്ടുള്ളൊരു ചെക്കിങ് അവർ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആ പ്രീ റൈഡ് ചെക്കിങ്ങിൽ നിങ്ങൾ നോക്കേണ്ടത്, നമ്പർ വൺ നിങ്ങൾ നോക്കേണ്ടത് ഫ്രെയിം സൈസ് സീറ്റ് ഹൈറ്റ്. ആ ഫ്രെയിം സൈസും സീറ്റ് ഹൈറ്റും കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇറ്റ് മേക്സ് എ ലോട്ട് ഓഫ് ഡിഫറൻസ്, മുട്ടിൽ ലോഡ് വരില്ല. സെക്കൻഡ് നിങ്ങൾ നോക്കേണ്ടത് ബ്രേക്ക് ഉരയുന്നുണ്ടോ നോക്കണം. ബ്രേക്ക് ഉരയുന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ട്യൂണിങ്ങിൽ ശരിയാക്കാം, ചിലപ്പോൾ അത് നമ്മുടെ സ്പോക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, വീലിൻ്റെ ചിലപ്പോൾ കോട്ടർ ഉണ്ടാവാം, അത് ശരിയാക്കാം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, ഫൈനലാകുന്ന സമയത്ത് ഗിയർ സൈക്കിളാണെങ്കിൽ അതിൻ്റെ ഗിയർ ഒന്ന് ട്യൂൺ ചെയ്യുക. ആൻഡ് ഓഫ് കോഴ്സ് യൂട്യൂബ് നോക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും റൈഡേഴ്സിനെ കണ്ടുപിടിക്കുക. നമ്മുടെ അവിടെയാണ് ഈ ഹരിയേട്ടൻ റൈഡ് എക്സ്പീരിയൻസ് പഠിപ്പിക്കുന്നുണ്ട്. ബട്ട് ഓൾവേസ് ഓൾവേസ് ഗോ ടു എൻ എക്സ്പീരിയൻസ് റൈഡർ, നല്ലൊരു എക്സ്പീരിയൻസ് റൈഡറിൻ്റെ കീഴിൽ പഠിക്കുക. അപ്പോൾ ദിസ് എ ലെസൺ ഫോർ യു ആൾ. പുതിയ വണ്ടി ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിക്കോണമെന്നില്ല. സോ ഫ്രം ഓൾ ഓഫ് എസ് എറ്റ് ക്രാങ്ക്, ഹാപ്പി റൈഡിങ്.